ദൈവതിരുനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. പ്രഭാതം നാം കേൾക്കുന്ന വചനപ്പൊരിയിലേക്ക് ഏവർക്കും സ്വാഗതം. യേശു ക്രിസ്തുവിൽ പ്രിയമുള്ളവരെ, നമ്മുടെ എല്ലാം ജീവിതത്തിൽ നമ്മൾ പലരെയും കണ്ടുമുട്ടുന്നവരാണ്. പുതിയ പുതിയ ആളുകളെ നമ്മൾ കണ്ടുമുട്ടാറുണ്ട്. നമ്മുടെ യാത്രാമധ്യത്തിലോ അല്ലെങ്കിൽ നമ്മുടെ ജീവിതയാത്രയിലൊക്കെയോ അനേകം പുതിയ ആളുകളെ നമ്മൾ കണ്ടുമുട്ടാറുണ്ട്. നമ്മൾ അവരോട് സംസാരിക്കാറുണ്ട്. ചിലപ്പം അവർ ആ വഴി പോകാറുണ്ട്. പിന്നീട് ഒരിക്കലും അവരെ കാണണം നിർബന്ധവുമില്ല. എന്നാൽ ചിലരുമായിട്ട് നമ്മൾ സ്നേഹബന്ധം കാത്തു സൂക്ഷിക്കാറുണ്ട്. ഒരു പുരോഹിതനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ചെല്ലുന്ന പുതിയ ഇടവകൾ, അദ്ദേഹം പ്രസംഗിക്കാൻ പോകുന്ന പള്ളികൾ, സ്ഥലങ്ങൾ, അങ്ങനെ അനേകം ആളുകൾ കണ്ടുമുട്ടാറ്. എന്നാൽ നമ്മളെല്ലാം ഓരോ ആളുകളെ കണ്ടുമുട്ടുമ്പോഴും നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അവർ വിലയിരുത്താറുണ്ട്. ഞാനും വിലയിരുത്തിയിട്ടുണ്ട്, നിങ്ങളും വിലയിരുത്താറുണ്ട്. കാരണം ആ വ്യക്തി എങ്ങനെയുള്ള ആളായിരിക്കും? അദ്ദേഹം ഒരു പുരോഹിതനാണെങ്കിൽ ആദ്യം ഇടവ ജനം ചിന്തിക്കുന്നത് ഈ അച്ഛൻ ആത്മീയതയുള്ള അച്ഛനാണോ, പ്രാർത്ഥിക്കുന്ന അച്ഛനാണോ എന്നൊക്കെ നമ്മൾ ചിന്തിക്കാറ്. എങ്ങനെയാണ് നമുക്ക് കണ്ടെത്താൻ സാധിക്കും ഒരു വ്യക്തി എങ്ങനെയുള്ള ആളെന്ന് നമുക്ക് കണ്ടെത്താൻ സാധിക്കുമെന്ന് യോഹന്നാൻ ശ്ലീഹ പറയുകയാണ്. 1 ലേഖനം 2 അധ്യായം എൻ്റെ 6 വാക്യം പറയുകയാണ്, അവനിൽ വസിക്കുന്നു എന്ന് പറയുന്നവൻ അവൻ നടന്ന അതേ വഴിയിലൂടെ നടക്കേണ്ടിയിരിക്കും. എന്ന് വെച്ചാൽ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന ഒരു വ്യക്തി അവൻ എങ്ങനെയാണെന്ന് അവൻ്റെ വഴി ഒന്ന് പരിശോധിച്ചാൽ നമുക്ക് കണ്ടെത്താൻ സാധിക്കും. എന്ന് വെച്ചാൽ ഞാൻ യേശു ക്രിസ്തുവിനെ പ്രഘോഷിക്കുകയും യേശു ക്രിസ്തു വിശ്വസിക്കുകയും അവന് വേണ്ടി ജീവിതം തിരഞ്ഞെടുക്കുകയും ചെയ്ത വ്യക്തിയാണെങ്കിൽ എൻ്റെ വഴികൾ എപ്പോഴും എന്തായിരിക്കും? യേശു ക്രിസ്തു നടന്ന അതേ വഴിയിലൂടെ ആയിരിക്കും. എൻ്റെ എല്ലാ മേഖലകളിലും ഞാൻ ദൈവത്തെ പ്രഘോഷിച്ചുകൊണ്ടിരിക്കുകയും ദൈവത്തിന് സാക്ഷിയായിത്തീരുകയും ചെയ്യും. മറിച്ച് ഞാൻ എൻ്റേതായ വഴിയിലൂടെ നടക്കുകയും എൻ്റെ ഇഷ്ടത്തിന് ഞാൻ പോവുകയും ചെയ്യുമ്പോൾ ഞാൻ ഒരിക്കലും യേശു ക്രിസ്തു നടന്ന അല്ലെങ്കിൽ കർത്താവ് പറഞ്ഞ വഴിയിലൂടെ അല്ലേ നടക്കുന്നത്. ഇപ്പം നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളൊരാളെ വിലയിരുത്തുമ്പോൾ ആ വ്യക്തി എങ്ങനെയുള്ളതാണ് തിരിച്ചറിയുന്നത്? യേശു ക്രിസ്തു പറഞ്ഞ വചനങ്ങളനുസരിച്ച്, അവൻ നടന്ന വഴിയിലൂടെ, അവൻ പറഞ്ഞ കൽപ്പന അനുസരിച്ചാണോ ജീവിതം? ഇത് നമുക്കും ബാധകമാണ്. നമ്മൾ തന്നെ ഒന്ന് സ്വയം തിരിച്ചറിഞ്ഞ് നോക്കുക. ഈ പ്രഭാതം നിങ്ങൾ നിങ്ങളെ തന്നെ വിലയിരുത്തുക. ഞാൻ നടക്കുന്ന വഴി ഏത് വഴിയാണ്? കർത്താവ് പറഞ്ഞ വഴിയിലൂടെയാണോ ഞാൻ നടക്കുന്നത്? അത് തിരിച്ചറിയാനുള്ള ബോധ്യം നമുക്കുണ്ടാകണം. വചനം ആകുന്ന ആത്മാവാകുന്ന ദൈവത്തിലൂടെ നമുക്ക് ആ ബോധ്യം നമ്മൾ കണ്ടെത്തണം. അപ്പോൾ ഓരോ പ്രഭാതം ഞാൻ എഴുന്നേൽക്കുമ്പോൾ വചനം എന്നോട് എന്തു പറയുന്നു? യേശു ക്രിസ്തു നടന്ന വഴിയിലൂടെയാണോ ഞാൻ ഇന്ന് നടക്കാൻ ആഗ്രഹിക്കുന്നത്? അതോ ഞാൻ മുൻകൂട്ടി പദ്ധതികൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ചില കാര്യങ്ങളുണ്ട്, ഇന്ന ദിവസം, നാളെ അല്ലെങ്കിൽ ഈ ദിവസം എനിക്കിത് ചെയ്യണം എന്ന് നിങ്ങൾ തന്നെ രൂപപ്പെടുത്തി വെച്ചിരിക്കുന്ന ഒരു പദ്ധതി അനുസരിച്ചാണോ പോകുന്നത്? അതോ ആ പദ്ധതി ദൈവം എന്നോട് പറഞ്ഞിരിക്കുന്നതും ദൈവം എന്നോട് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നതുമായ പദ്ധതിയാണോ തിരിച്ചറിയുക. ഞാൻ നടക്കുന്ന വഴി എൻ്റെ സാക്ഷ്യമാണ്, ഞാൻ നടക്കുന്ന വഴി എൻ്റെ ഒരു ഐഡൻറ്റിറ്റിയാണ്, എൻ്റെ പേഴ്സണാലിറ്റിയാണ്. അതുകൊണ്ട് നിൻ്റെ ജീവിതത്തിൽ അവൻ നടന്ന അതേ വഴിയിലൂടെ നടക്കുവാൻ ഓരോ ക്രൈസ്തവനും മുൻകൈയെടുക്കുക. അങ്ങനെ നടക്കുമ്പോൾ അവൻ നടന്ന അതേ വഴിയിലൂടെ നമ്മുടെ പിന്നിൽ നിന്ന് വരുന്ന നിങ്ങളുടെ തലമുറകൾ, നമ്മൾ അനുഗമിക്കുന്ന ആളുകളുണ്ട്, അവരെല്ലാം അതേ വഴിയിലൂടെ, യേശു ക്രിസ്തുവിൻ്റെ വഴിയിലൂടെ നടക്കുവാൻ ഈ പ്രഭാതം നമുക്ക് ഓരോരുത്തർക്കും മുഖാന്തരമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. പിതാവാൻ ദൈവത്തിൻ്റെ സ്നേഹവും ഏകജാതനായ പുത്രൻ്റെ കൃപയും പരിശുദ്ധ റൂഹായുടെ സംബന്ധവും ആവാസും നമ്മെല്ലാവരുടെ മേലും എന്നും എന്നേക്കും ഉണ്ടായിരിക്കുമാറാകട്ടെ. ആമീൻ.